ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഐഷശ്രീ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, പൊറോട്ട, അപ്പം എന്ന് വേണ്ട എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. കൂന്തൽ അഥവാ കണവ കൊണ്ട് ഇതുപോലെ റോസ്റ്റ് ഉണ്ടാക്കിയാൽ എത്ര കഴിച്ചാലും മതി വരില്ല, അത്രയ്ക്ക് ടേസ്റ്റാണിത്. അപ്പോൾ നമുക്ക് ഈ കൂന്തൽ റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്ന് നോക്കാം. റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1/2 കിലോ കൂന്തളാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു കൂന്തൾ എടുത്തിട്ട് അതിൻ്റെ തല ഇതുപോലെ മെല്ലെ അങ്ങോട്ട് വലിച്ചെടുക്കണം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലത്തെ പ്ലാസ്റ്റിക് പോലത്തെ ഒരു സാധനമുണ്ട്, അതങ്ങോട്ട് എടുത്ത് മാറ്റുക. അതിനുശേഷം ഇതിൻ്റെ തൊലി ഇതുപോലെ അങ്ങോട്ട് കളഞ്ഞെടുക്കുക. ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാൻ വളരെ ഈസിയാണ്, കത്തിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ തൊലി ഇതുപോലെ അങ്ങോട്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ കളഞ്ഞെടുക്കുക. അപ്പോൾ ഞാനിത് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലെ വേസ്റ്റൊക്കെ ഇതുപോലെ വിരൽ കൊണ്ട് എടുത്ത് മാറ്റുന്നുണ്ട്. ഇനി നിങ്ങളിത് സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ സെൻറ്ററിലൂടെ നീളത്തിൽ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്തെടുക്കാൻ വളരെ ഈസി ആയിരിക്കും. ഇനി ഞാൻ ഇതിൻ്റെ തല ക്ലീൻ ചെയ്തെടുക്കുന്നതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ വായ്ഭാഗത്തും ഒരു പ്ലാസ്റ്റിക് പോലെ ഒരു പോർഷനുണ്ട്. അത് കളഞ്ഞെടുക്കാനായിട്ട് തലയുടെ ഭാഗത്ത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അത് പുറത്തേക്ക് വരും. അപ്പോൾ നമുക്കത് കളഞ്ഞെടുക്കാൻ എളുപ്പമാണ്. ഇത് നിങ്ങൾ കളഞ്ഞെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വയറുവേദന വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇതിൻ്റെ ഈ മഷിയുടെ ഭാഗം ഇതുപോലെ പൊട്ടാതെ അങ്ങോട്ട് എടുത്ത് മാറ്റുക. അപ്പോൾ ഇത് ശ്രദ്ധിച്ച് എടുത്ത് മാറ്റിയാൽ ഇതുപോലെ പൊട്ടാതെ കിട്ടുള്ളൂ. അപ്പോൾ ഇത് കണ്ട, ഞാൻ ഈ മഷി പൊട്ടാതെ തന്നെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തലയുടെ ഭാഗത്ത് തൊലിയും ഇതുപോലെ കളഞ്ഞെടുക്കാം. അപ്പോൾ ഇത് കണ്ട, ഞാനിതിൻ്റെ തലയുടെ ഭാഗത്തെ തൊലിയും കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കൂന്തളും ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഈ ബാക്കിയുള്ള കൂന്തളും ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് ആദ്യം കുറച്ച് ഉപ്പും വിനാഗിരിയും ചേർത്ത് പാത്രത്തിലിട്ട് ചെറുതായിട്ടൊന്ന് ഉരച്ച് കഴുകിയെടുക്കുക. എന്നിട്ട് വീണ്ടും 2-3 വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ആദ്യം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ പെരിഞ്ചീരകം ചതച്ചത്, 1/2 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുത്ത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് 1/2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. 1/2 മണിക്കൂറിന് ശേഷം ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായിട്ട് വന്നപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കൂന്തൽ മുഴുവനും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കൂന്തൽ മുഴുവനും ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിത് ഇതുപോലെ ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് വേവിച്ചെടുക്കാൻ. അടച്ച് വെച്ച് 2-3 മിനിറ്റ് കഴിഞ്ഞാൽ ഈ കൂന്തലിലെ വെള്ളമൊക്കെ ഇതുപോലെ ഇറങ്ങി വരും. അപ്പോൾ ഈ ഒരു വെള്ളത്തിലാണ് കേട്ടോ നമ്മളിത് വേവിച്ചെടുക്കുന്നത്. വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വെള്ളം ചേർത്ത് കൊടുത്താൽ പിന്നെ ആ വെള്ളം വറ്റി വരുന്നത് വരെ ഇത് ഒരുപാട് നേരം കുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ കൂന്തലൊരു റബ്ബർ പോലെയാവും, അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ കൂന്തളിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളത്തിൽ തന്നെ ഇത് വേവിച്ചെടുക്കുകയാണെങ്കിൽ നമുക്കിത് കറക്റ്റായിട്ട് വെന്ത് കിട്ടും. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം ഇതിൽ വെള്ളം വറ്റി വരുന്നത് വരെ ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇത് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇതൊരു ഹാഫ് കുക്കായിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളം മുഴുവനും വറ്റി വരുമ്പോഴേക്കും ഇത് ഫുള്ളായിട്ട് കുക്കായി കിട്ടും. അപ്പോൾ അതുവരെ ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഇപ്പോൾ കണ്ടോ, ഇതിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് ഇതിലെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഞാനിത് 2 മിനിറ്റ് കൂടി അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്.
2 മിനിറ്റിന് ശേഷം ഇത് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റുകയാണ്. ഇതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ കൂന്തൽ ഫ്രൈ ചെയ്തെടുത്ത് അതേ പാനിലേക്ക് തന്നെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഇഞ്ചിയുടെ റോ ടേസ്റ്റ് ഒന്ന് മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷവും ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം കുറച്ച് കുഞ്ഞുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുഞ്ഞുള്ളി ഇതുപോലെ ചേർത്ത് കൊടുത്താൽ ഈ റോസ്റ്റ് നല്ലൊരു ടേസ്റ്റാണ്. കുഞ്ഞുള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷവും ഒന്ന് വഴറ്റിയെടുക്കുക. കുഞ്ഞുള്ളി ഒന്ന് വഴന്നു വന്നാൽ പിന്നെ ഇതിലേക്ക് 4 സവാള നീളത്തിൽ കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സവാള പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടിയിട്ട് ഈ മസാലയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കൂന്തൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ കൂടി പോകരുത് കേട്ടോ. ഈ മസാലയിലേക്കുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ ഈ സവാള നല്ല സോഫ്റ്റായിട്ട് വെന്ത് വരാൻ വേണ്ടിയിട്ട് 2-3 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കണ്ടോ ഈ സവാള നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നന്നായി പഴുത്ത മീഡിയം സൈസിലുള്ള 2 തക്കാളി ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ 3 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ തക്കാളിയും നല്ല സോഫ്റ്റായി വെന്ത് വരാൻ വേണ്ടിയിട്ട് ഞാനിത് 2 മിനിറ്റ് അടച്ച് വെക്കുന്നുണ്ട്. 2 മിനിറ്റിന് ശേഷം ഈ തക്കാളിയും നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത്. ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഈ റോസ്റ്റിന് നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം പൊടികളുടെ ആ റോ ടേസ്റ്റ് ഉണ്ടല്ലോ അതൊന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. 1 മിനിറ്റൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്കും ഈ പൊടികളുടെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കിട്ടും. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കൂന്തൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂന്തൽ ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിൽ ഉപ്പൊക്കെ പാകത്തിനാണോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ എനിക്കിതിൽ ഉപ്പ് കറക്റ്റാണ്. ഇനി ഞാൻ ഈ കൂന്തലിൽ മസാലയൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഇത് 2 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. 2 മിനിറ്റിന് ശേഷം ഈ കൂന്തളിൽ ഈ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇതിലെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ കൂന്തൽ കൊണ്ട് റോസ്റ്റ് ഉണ്ടാക്കിയാൽ എത്ര കഴിച്ചാലും മതി വരില്ല, അത്രയ്ക്ക് ടേസ്റ്റാണിത്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, പൊറോട്ട, അപ്പം എന്ന് വേണ്ട എന്തിൻ്റെ കൂടെയും സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾ കൂന്തൽ കൊണ്ട് ഇതുപോലെ റോസ്റ്റ് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. താങ്ക് യു.